CPU Madai North Local Committee Kuindi, Pududai Nirmichula, EK Nainar Mandiratende Udkadanam, Vengrail Narano. Party Kendra Committee Angavum, LDF Samsana Convener Umaya, EPJ Rajan, Udkadan Narvaichu. Indil Rajivia Bagamai, BJP Shidiligarna Pravatanam Nadatugiananum, STPA Udayim, Jamate Islam Udayim Pravatanangal, RSS in a Vidian Nalgugiananum. Trikakaril, LDF in a vote to Gudigana Chedinum. EK Nainar's Maragamandrem Ulkarnam Chedukunda, EPJ Rajan, Parano. Communist Party Marsus in Lafi Second Padre the Vola Proti Chalpur. E Sangay the Gerinate Ubioka Purti. Oro Kulumangalumai. Oro Parchi Angangalumai. Machi Bojan Secretary will Proti can the Oro Sakamai. Dairan in a Banda Petum guiding the Vishakaran and Jaydum Protikan Kadiataka Medigin Inna Tehari Sangi the Abitia M. Vijin MLA, EK Nainarude, photo Anachadanam Chedu OV Narayanan, Padaka Uyarte Mun MLA TV Rajesh, Adikshada Vahichu CPM Madai North Local Secretary M. Damachandran K. Padmanabhan, P. P. Damodaran, I. V. Shivaraman, V. Vinoda, Ibrahim Vengara, Todangavar, Sambadichu Network News, Parengadi Madai Para Samrakshana Samidude Nidrutil, Madai Para Paristidi Samrakshana Padiatrika, Todakamai Loga Paristidi Dinatil, Madai Parail, DCC President Martin George, Udghatanam Chedu Madai Para Samrakshana Samidude Nidrutil Nadana, Madai Para Paristidi Samrakshana Padiatra, DCC President Martin George, Udghatanam Chedu. This Silver Line, Carol Badadi. Anapila Kumbo Runda, the true Valia Visham and the Parin of the Paris Tea Personal Taneana and the Namukari. You would have Namal Marangal Vichibi Pikunu. I Vichibi Pikun the Marangal or the Ashineo Milade are the Bidari in the Samever of the Seri Kapatamund. Uberchiku Silver Line, Dichiku Kerala Nadine, Dichiku Madai Pare and Namudravakam Uyartipidichana, Padayatra Nadatunada. VP Muhammad Ali Adhyakshatha Vahichu, KP Chandrangadan, PP Krishnan, Prabhagaran Kadanapalli, B. Asharaf, AP Badruddin, Bhaskaran Vellur, Sudhir Vengara, Thudangiyavar Pangedutho. Madai Para Samrakshana Samithi Chairman PP Krishnan, Secretary KP Chandrangadan Ennivarana, Padayatra Naikkunnathu. Network News, Palayangadi. Paristhithi Dinacharanathinte Bhagamayi, Kangol Alappadamba Panchayathinte Vividha Bhagangalil Vipulamaya Paripadikal Sanghadippichu. വലിയ ജനപിന്തുണയോടെയാണ് പരിസ്ഥിതി ദിനം ആഘോഷിച്ചത്. ലോക പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി കർഷക സംഘം ആലപ്പടമ്പ വെസ്റ്റ് വില്ലേജിൽ ഫലവൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിച്ചു. കർഷക സംഘം ജില്ലാ വൈസ് പ്രസിഡന്റ് പി ശശിധരൻ നടയിൽ ഉദ്ഘാടനവും ഫലവൃക്ഷത്തൈകളുടെ വിതരണോദ്ഘാടനം ടി വിജയനും നിർവഹിച്ചു. ലോക പരിസ്ഥിതി ദിനമാണ്. ലോകത്തെമ്പാടും ഇതുപോലുള്ള വിവിധ രൂപത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. കർഷക സംഘം എന്നുള്ള നിലയിലാണെങ്കിൽ ലക്ഷക്കണക്കിന് വരുന്ന മരങ്ങളാണ് വെച്ചുപിടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. കെ പി കമലാക്ഷൻ അധ്യക്ഷത വഹിച്ചു. ദേവിയോട്ടുകാവ് ദേവസ്വം ചെയർമാൻ സി കെ ബാലകൃഷ്ണൻ, ടി കെ ശങ്കരൻ മാസ്റ്റർ, കെ മനോഹര ബാബു, ടി വി ബാലഗോപാലൻ, വി രതീഷ് എന്നിവർ സംസാരിച്ചു. കേരള കർഷക സംഘം മാത്തിൽ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ മാത്തിൽ ഐ ആർ പി സി കേന്ദ്രത്തിൽ മുരിങ്ങത്തോട്ട നിർമ്മാണത്തിന്റെ ആരംഭം കുറിക്കലും മരച്ചീനി കൃഷിയുടെ നടിയിലും നടന്നു. കർഷക സംഘം ജില്ലാ വൈസ് പ്രസിഡന്റ് പി ശശിധരൻ നടിൽ ഉദ്ഘാടനം നിർവഹിച്ചു. കുഞ്ഞിക്കണ്ണൻ അധ്യക്ഷത വഹിച്ചു. വി വി ഭാസ്കരൻ, ശങ്കരൻ മാസ്റ്റർ, വി എം ജയകൃഷ്ണൻ, പി കരുണാകരൻ, കെ ദാമോദരൻ, കെ വി പവിത്രൻ, ജയാനന്ദ് തുടങ്ങിയവർ പങ്കെടുത്തു. പയ്യന്നൂർ മർച്ചന്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ഉടമസ്ഥതയിൽ കാങ്കോലുള്ള സ്ഥലത്ത് ഫലവൃക്ഷത്തൈകൾ നട്ടു. നടിൽ ഉദ്ഘാടനം ബാങ്ക് പ്രസിഡന്റ് പി വിജയൻ നിർവഹിച്ചു. ഇതുപോലെ ചെടികൾ നട്ടുകൊണ്ട് നമ്മുടെ നാട്ടിൽ ഒരു ഹരിതവനം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ സർക്കാരിൻ്റെ നിർദ്ദേശപ്രകാരം സഹകരണ മേഖലകളിലെല്ലാം ഇതുപോലെ ഈ ജൂൺ 5-ന് എല്ലാ സ്ഥാപനത്തിൻ്റെ പരിധിക്കകത്തും നമ്മുടെ സ്ഥാപനത്തിന്റെ സ്വന്തം സ്ഥലത്താണ് ഇത് ഈ മാവിൻ്റെ നട്ടിട്ടുള്ളത്. കെ വി മുരളീധരൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി എം പി സുരേഷ്, പി വി രാജീവൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. പയ്യന്നൂർ റൂറൽ ബാങ്കിന്റെ നേതൃത്വത്തിൽ കാങ്കോൽ ബാങ്കിന്റെ സ്ഥലത്ത് വൃക്ഷത്തൈ നടീൽ നടന്നു. ബാങ്ക് പ്രസിഡന്റ് ഇ പി കരുണാകരൻ ഉദ്ഘാടനം നിർവഹിച്ചു. ബാങ്ക് ഡയറക്ടർ ഗംഗാധരൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു.
ബാങ്ക് സെക്രട്ടറി ഒ നാരായണൻ സംസാരിച്ചു. നെറ്റ്വർക്ക് ന്യൂസ്, കരിവെള്ളൂർ. മാടായി തിരുവർക്കാട്ടുകാവ് ക്ഷേത്ര നവീകരണ സമിതി പ്രസിഡന്റായിരുന്ന സി എച്ച് ഭാസ്കരൻ നമ്പ്യാരെ അനുസ്മരിച്ചു. നിരവധി പേർ അനുസ്മരണ ചടങ്ങിൽ സംബന്ധിച്ചു. മാടായിക്കാവ് ക്ഷേത്രകല അക്കാദമി ഓഡിറ്റോറിയത്തിൽ നടന്ന സി എച്ച് ഭാസ്കരൻ നമ്പ്യാർ അനുസ്മരണ ചടങ്ങിൽ ചിറക്കൽ കോവിലകം രവീന്ദ്രവർമ്മ രാജ, മുൻ എം എൽ എ ടി വി രാജേഷ്, ക്ഷേത്ര നവീകരണ സമിതി സെക്രട്ടറി കെ വി ബൈജു, അഡ്വക്കേറ്റ് ടി വി ഹരീന്ദ്രൻ, പവിത്രൻ കുഞ്ഞിമംഗലം, പി പി ദാമോദരൻ, കെ എച്ച് സുബ്രഹ്മണ്യൻ തുടങ്ങിയവർ സംസാരിച്ചു. നെറ്റ്വർക്ക് ന്യൂസ്, പഴയങ്ങാടി. നാലുപാടും പുഴകളാൽ ചുറ്റപ്പെട്ടു കിടക്കുന്ന തെക്കുംപാട് തായക്കാവ് പരിസരം സമാനതകളില്ലാത്ത വിധം ജൈവ വൈവിധ്യം കൊണ്ട് സമ്പന്നമാണ്. ഉപ്പുവെള്ളത്താൽ ചുറ്റപ്പെട്ടു കിടക്കുന്ന തായക്കാവിലെ മണിക്കിണറിൽ എന്നും ശുദ്ധജലമാണ്. തെക്കുംപാടെ പ്രകൃതിയുടെ കാഴ്ചകൾ ഏറെ മനോഹരവുമാണ്. ഉപ്പുവെള്ളത്തെ ശുദ്ധജലമാക്കാനുള്ള ഡീസലൈസേഷൻ പ്ലാന്റുകൾ ലോകമെങ്ങും പ്രവർത്തിക്കുന്നത് വലിയ തോതിൽ ഊർജം ഉപയോഗിച്ചാണ്. ചിലവേറിയ ഒരു പ്രക്രിയയുമാണിത്. എന്നാൽ തീരദേശത്തെ സ്വാഭാവിക കണ്ടൽവനാവരണങ്ങൾക്ക് ഈ പ്രവൃത്തി എത്രയോ നിസ്സാരവും ലളിതവുമാണ്. ഇതറിയാൻ തെക്കുംപാട് തായക്കാവിലെത്തണം. ഇവിടെയൊരു മണിക്കിണറുണ്ട്, ചുറ്റും ഉപ്പുവെള്ളമുള്ള കായൽ. പക്ഷേ കണ്ടൽവനാവരണത്താൽ ചുറ്റപ്പെട്ട തായേക്കാവിലെ മണിക്കിണറിൽ ലഭിക്കുന്നതാകട്ടെ ശുദ്ധജലവും. കിണറിന് തൊട്ടടുത്തുള്ള കുളത്തിൽ പോലും ഉപ്പുവെള്ളം ലഭിക്കുമ്പോൾ മണിക്കിണറിൽ ലഭിക്കുന്നത് ഉപ്പിന്റെ അംശം ലവലേശം പോലുമില്ലാത്ത ശുദ്ധജലമാണ്. കഴിഞ്ഞ പ്രളയകാലത്ത് തെക്കുംപാട്ടെ പല വീടുകളിലെയും കിണറുകളിൽ ഉപ്പുവെള്ളം കയറിയിരുന്നു. അപ്പോഴും മണിക്കിണറിലേത് ശുദ്ധജലം തന്നെയായിരുന്നുവെന്ന് സമീപവാസികൾ പറയുന്നു. ഇവിടുന്ന് തായക്കാവ് 18 ഏക്കർ സ്ഥലമാണ്. തായക്കാവ് 18 ഏക്കറിലും കംപ്ലീറ്റ് ഈ അമ്പലവും ആ രണ്ട് കൊള്ളും ഒഴികെ ബാക്കിയെല്ലാം കണ്ടൽക്കാടാണ് എൻ്റെ അകത്ത്. അപ്പോൾ ഈ കണ്ടൽ കാടിൻ്റെ അകത്ത് നമ്മുടെ തായക്കാവിൽ ഉള്ള മണിക്കിണർ പ്യൂർ വാട്ടറാണ്. ശരിക്കും വെച്ചാൽ നമ്മൾ മിനറൽ വാട്ടർ മാതിരി ഉണ്ട് ഏത് സീസണിലും. ദ്വീപിന്റെ സംരക്ഷണ പാളിയായി നിലകൊള്ളുന്ന കണ്ടൽക്കാട് തന്നെയാണ് ഇതിന് കാരണമെന്ന് പഠനങ്ങൾ പറയുന്നു. കാട്, പുഴ, തെയ്യക്കാവ്, നെൽവയൽ, കണ്ടൽവനം, ചതുപ്പ്, ചുരൽപ്പടർപ്പുകൾ, സസ്യജന്തു വൈവിധ്യം തുടങ്ങി ചെറിയ സ്ഥലത്തു തന്നെ സൂക്ഷ്മ ആവാസ വ്യവസ്ഥ നിലകൊള്ളുന്ന ഇത്തരമൊരു അപൂർവത അധികമെവിടെയും കാണാനാവില്ല. ദ്വീപിന്റെ വേലിക്കെട്ടായി നിലകൊള്ളുന്ന കണ്ടൽവനങ്ങൾ ഇവിടെയുള്ള ജനങ്ങളുടെ ജീവന്റെ സംരക്ഷണ പാളി തന്നെയാണ്. നെറ്റ്വർക്ക് ന്യൂസ്, പഴയങ്ങാടി. വാർത്തകൾ കഴിഞ്ഞു, നമസ്കാരം.